എന്തിനാ ബേളം വെക്കുന്നത്? ഇതൊരു ചന്തയാണോ ഇങ്ങനെ ബേളം വെച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി? നിങ്ങൾക്ക് അപ്പുറത്തെ ക്ലാസ് നോക്കും, ഒറ്റ ഒരാൾ ബേളം വെക്കുന്നുണ്ടോ? അപ്പുറത്തെ ക്ലാസ്സിൽ ഇപ്പുറത്തെ ക്ലാസ് ഒറ്റ ഒരാൾ ബേളം വെക്കുന്നില്ല. നിങ്ങൾക്ക് മാത്രം ഇങ്ങനെ അഴിച്ചു വിട്ടാൽ ഭയങ്കര തോന്നിയാസങ്ങളോടെ കാണിക്കുന്നത്. ഇതാണ് നിങ്ങളെ പേരൻസ് നിങ്ങൾ പഠിപ്പിച്ചു വിടുന്നത്. ടീച്ചേഴ്സിന് സ്റ്റാഫ് റൂമിലാണെങ്കിൽ മൊത്തം കുറ്റം എനിക്കാണ്. നിങ്ങളുടെ ക്ലാസ്സിനെ കുറിച്ച് മൊത്തം പരാതി എനിക്ക് കേൾക്കാനുള്ളൂ. അപ്പുറത്തെ ക്യാബിൻ പ്രിൻസിപ്പളിന്റെ. എന്നിട്ട് നിങ്ങൾ ഈ ഒച്ച വെക്കും. ഈ ഒച്ച വെച്ച് കേട്ട് കഴിഞ്ഞാൽ അവർ എന്നെയല്ലേ വഴക്ക് പറയുന്ന പ്രിൻസിപ്പൾ. നിങ്ങൾക്ക് കുഴപ്പമില്ല, എനിക്കല്ലേ വഴക്ക് കേൾക്കുന്ന മൊത്തം. ഇങ്ങനെയാണെങ്കിൽ മേലെ നിങ്ങൾ ഒരു ടൂറിന് ഒരു PTക്കോ ഒന്നിനും കൊണ്ടുപോകത്തില്ല. നിങ്ങൾ ആരെന്ത് ബേളം വെച്ചാൽ ആരെ വിളിച്ചുകൊണ്ട് വന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റ വന്നിട്ട് എവിടെ തുറക്കത്തില്ല. ഇവിടുന്ന് എക്സ്ട്രാ ക്ലാസ് എടുപ്പിച്ച് പഠിപ്പിക്കും. ഇങ്ങനെ ബേളം വെക്കാനാണ് ഈ പരിപാടി.